Hello all. In this discussion, we'll discuss about the Weyl equation and the wave equation of photons. We have already studied about the famous Dirac equation, which was derived by Dirac in 1928. And we also learned about the Dirac matrices and everything. The Dirac equation deals with the particles like electrons, which are spin off particles. This Weyl equation deals with spin half massless particles, which is termed as Weyl fermions. Dirac equation the case ilanengil nammal consider edu electrons ulla spin half particles anengil mass zero irikkuna particles aanu Weyl equations il consider cheyyunnu. We have already studied in quantum mechanics E is equal to ih cut dou by dou t, p is equal to minus ih cut del, and we also know E psi is equal to h psi. You are familiar with the basic equations like E is equal to P square by 2m and also H is equal to, so E can be expressed in terms of Hamiltonian, H is equal to P square by 2m. These are all the basic equations, and now moving forward to the topic. From these equations we can see that a first order wave equation requires a Hamiltonian that is linear in momentum vector. In case of zero mass particles, a classical Hamiltonian is given by H is equal to C mod P. We have already studied H is equal to root of C square P square plus M square C raised to 4 in the previous classes. So zero mass particles in the cases here, M is equal to 0 and all substitute M mod, H is equal to root of C square P square R, which is H is equal to C P. This can be expressed as H is equal to C mod P, and we name it as equation 3. This classical equation for Hamiltonian also paves the way for another quantum mechanical Hamiltonian, which is of the form H is equal to C into alpha dot P, where alpha is a vector operator independent of space and time coordinates. Now, alpha dot P can be expressed as, in terms of three coordinates, we can express as alpha dot P is equal to sigma k equal to 1, 2, 3, alpha k P k, where k equal to 1, 2, 3, which is also equal to root of sigma k equal to 1, 2, 3 pk square. Then at the root of sigma k equal to 1, 2, 3 alpha k square pk square iron actually varendi irunathu. But alpha k square 1 avu anengilana namak equation 5 kittunnu. Alpha k square 1 engane avu nolladu thaazhe parayunnundu. Squaring on both sides of equation 5, that is alpha dot p. Alpha dot p whole square is equal to sigma k equal to 1, 2, 3 alpha k square p k square, which can be written as alpha dot p whole square is equal to sigma k equal to 1, 2, 3 p k square if we put a condition. Adayathu oru condition apply cheyyanengil alpha k square nu namukku 1 nulla value substitute cheyan pattum. Nammal ee condition nu parayunnathu equation 7 nulla condition nammal nerathe Polish spin matrix inde cases il kandittulla equation aanu. Adayathu alpha I alpha j plus alpha j alpha is equal to 2 delta ij. That is, if we put I is equal to j, 2 alpha I square is equal to 2. Delta I, I is equal to 1. So 2 into 1, 2. Which implies alpha I square is equal to 1. In the number of the narrative equation, alpha dot p all square is equal to sigma k equal to 1, alpha k square p k square substitute 1. Alpha k square is 1. That is, alpha p, alpha dot p all square is equal to sigma k equal to 1, 2, 3 p k square. So if we take the square root of both sides of equation 6, alpha dot p all square, square root of alpha dot p all square is equal to root of k equal to sigma 1, 2, 3 p k square, which is alpha dot p is equal to plus or minus mod p. But we have already dealt with the plus mod p, so here we are dealing with minus mod p. So we obtained the equation 8. Alpha dot p, which is equal to minus mod p. Just like equation 3, equation 8 also has a corresponding Hamiltonian. If you substitute alpha dot p's value, which is h is equal to minus c alpha dot p, instead of plus we have minus. So generalizing from equation 3 and 9, we have a Hamiltonian which can be positive or negative, which is given by h is equal to plus or minus c alpha dot p. But the relationships given in equation 7 are similar to those satisfied by sigma, equation 7.
ഇക്വേഷൻ സെവനിൽ നമ്മൾ കണ്ട ഇക്വേഷൻസ്, അതായത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇക്വേഷൻ സെവനിൽ കൊടുത്തിരിക്കുന്ന ഇക്വേഷൻസ് പോളി സ്പിൻ മെട്രിക്സ് സിഗ്മയായിട്ട് വളരെയേറെ സാമ്യമുള്ളതിനാൽ വി ക്യാൻ സബ്സ്റ്റിറ്റ്യൂട്ട് സിഗ്മ ഫോർ ആൽഫ ഇൻ ദ ഇക്വേഷൻ ഫോർ ഹാമിൽട്ടോണിയൻ. ദാറ്റ് ഈസ് എച്ച് ഈസ് ഇക്വൽ ടു പ്ലസ് ഓർ മൈനസ് സി, ആൽഫ ഡോട്ട് പി ബിക്കംസ് എച്ച് ഈസ് ഇക്വൽ ടു പ്ലസ് ഓർ മൈനസ് സി സിഗ്മ ഡോട്ട് പി. ഇൻസ്റ്റെഡ് ഓഫ് ആൽഫ വി റൈറ്റ് സിഗ്മ. സോ നൗ വി ഹാവ് ദ ഇക്വേഷൻ ഇസൈ ഈസ് ഇക്വൽ ടു എച്ച് എസ് ഐ, വെയർ വി ക്യാൻ സബ്സ്റ്റിറ്റ്യൂട്ട് എച്ച് ഫോർ ഇസൈ ഈസ് ഇക്വൽ ടു പ്ലസ് ഓർ മൈനസ് സി സിഗ്മ ഡോട്ട് പി സൈ, which is named as equation 10. Now, if we express Esi is equal to Hsi in terms of coordinate representation, that is equation 10 in terms of coordinate representation, we can say put ih cut dou by dou t instead of E and minus ih cut del instead of P. So ih cut dou psi by dou t, dou phi by dou t is equal to minus ih cut C sigma dot del phi for the first case, that is sigma dot P is equal to plus mod P. And if we moving forward to the, if we move forward second case, sigma dot p is equal to minus mod p, we have the equation ih cut dou psi by dou t is equal to ih cut c sigma dot del psi. That is for the second case where the energy is negative. These wave equations are known as the Weyl equations for zero mass particles like neutrino. So we have obtained the Weyl equations. നമ്മൾ നേരത്തെ പഠിച്ച ഡിറാക് ഇക്വേഷൻസിൻ്റെ കേസിൽ നിന്ന് ഇതിനെ വ്യത്യസ്തമാക്കുന്ന ഡിറാക് ഇക്വേഷൻ്റെ കേസിൽ നമ്മളെടുത്ത ഹാമിൽട്ടോണിയൻ ഫോർ നോൺ സീറോ മാസ് പാർട്ടിക്കിൾസ് ആയിരുന്നു, അതായത് എച്ച് ഈസ് ഈക്വൽ ടു റൂട്ട് ഓഫ് പി സ്ക്വയർ സി സ്ക്വയർ പ്ലസ് എം സ്ക്വയർ സീറോ എസ് ടു ഫോർ ആയിരുന്നു. ഹിയർ വി ടുക്ക് എം ഈസ് ഈക്വൽ ടു സീറോ. ദീസ് ടു ഇക്വേഷൻസ് 11a ആൻഡ് 11b ആർ നോൺ ആസ് വേവ് ഇക്വേഷൻസ്. ദ തിയറി ബേസ്ഡ് ഓൺ ദീസ് വേവ് ഇക്വേഷൻസ് ഈസ് യൂഷ്വലി റെഫേർഡ് ടു ആസ് ദ ടു കമ്പോണൻറ്റ് തിയറി ഓഫ് ന്യൂട്ടനോ. നമ്മൾ ഈ രണ്ട് ഇക്വേഷൻസിനെ ബേസ് ചെയ്തുള്ള തിയറിയെ വിളിക്കുന്നത് ടു കമ്പണൻറ്റ് ഓഫ് തിയറി ഓഫ് ന്യൂട്ടനോ എന്നാണ്. ഈ ടു കമ്പണൻറ്റ് തിയറി എന്നുള്ള പേര് വരുന്നത് നമ്മൾ നേരത്തെ പഠിച്ച ഡിറാക് ഇക്വേഷൻ്റെ കേസിലെ ഫോർ കമ്പണൻറ്റ് തിയറിയിൽ നിന്ന് ഇതിനെ ഡിസ്റ്റിംഗ്വിഷ് ചെയ്യാൻ വേണ്ടിയാണ്. ഈ ഫോർ കമ്പണൻറ്റ് തിയറിയിൽ നിന്ന് നമ്മളിപ്പം ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടു കമ്പണൻറ്റ് തിയറിയുടെ ബേസിക് ഡിഫറൻസ് എന്ന് പറയുന്നത് പാരിറ്റി ഇൻവേരിയൻസ് ആണ്. അതായത് ഡിറാക് തിയറി ഈസ് ഇൻവേരിയൻറ്റ് അണ്ടർ പാരിറ്റി ഓപ്പറേഷൻ. അതായത് ട്രാൻസ്ഫോർമേഷൻ നടത്തിക്കഴിഞ്ഞാൽ ഡിറാക് തിയറിയിൽ പാരിറ്റി ഓപ്പറേഷൻസ് ഇൻവേരിയൻ്റ് ആണ്. പക്ഷേ ഇൻ കേസ് ഓഫ് ദ ടു കമ്പണൻറ്റ് തിയറി ദ പാരിറ്റി ഓപ്പറേഷൻസ് ആർ നോട്ട് കൺസേർവ്ഡ്. ഫോർ എക്സാമ്പിൾ, ഇഫ് യു ടേക്ക് എച്ച് ഈസ് ഈക്വൽ ടു സി സിഗ്മ ഡോട്ട് പി എന്നുള്ള ഇക്വേഷനകത്ത് പി എ നമ്മൾ ട്രാൻസ്ഫോം ചെയ്യുവാണെങ്കിൽ പാരിറ്റി കൺസേർവ്ഡ് അല്ല, അതായത് പി ഡാഷ് ഈസ് നോട്ട് ഈക്വൽ ടു പി. അതുകൊണ്ട് ടു കമ്പണൻറ്റ് തിയറി ഈസ് നോട്ട് ഇൻവേരിയൻ്റ് അണ്ടർ പാരിറ്റി ഓപ്പറേഷൻസ്. ഈ ഇൻവേരിയൻസ് കാരണം കൊണ്ട് തന്നെ വെയിൽ ഇക്വേഷൻസ് ഒന്നും ആദ്യ കാലത്ത് അക്സെപ്റ്റഡ് ആയിരുന്നില്ല. സോ വെയിൽ ഇക്വേഷൻസ് ആർ ഒൺലി അക്സെപ്റ്റഡ് ഒൺലി ആഫ്റ്റർ ദി ഡിസ്കവറി ഓഫ് നോൺ കൺസർവേഷൻ ഓഫ് പാരിറ്റി ഇൻ വീക്ക് ഇൻട്രാക്ഷൻസ്. വീക്ക് ഇൻട്രാക്ഷൻസിൻ്റെ കേസിൽ പാരിറ്റി കൺസേർവ്ഡ് അല്ല എന്നുള്ള ഡിസ്കവറിക്ക് ശേഷമാണ് വെയിൽ ഇക്വേഷൻസിനെ അക്സെപ്റ്റ് ചെയ്യാൻ തുടങ്ങിയത്. നൗ by similar procedure followed in case of Dirac equation, we can establish that the particles described by equation 11 have spin half and the operator corresponding to spin s is equal to half h cut sigma cap. അതായത് നമ്മൾ നേരത്തെ സാർ പഠിപ്പിച്ച പോലെ തന്നെ ഇക്വേഷൻ 11 ഉള്ള പാർട്ടിക്കിൾസിനും ഡിറാക് ഇക്വേഷൻസിൻ്റെ കേസിലുള്ള പ്രൊസീജിയേഴ്സ് ഫോളോ ചെയ്യുവാണെങ്കിൽ ഒരു ഓപ്പറേറ്റർ, അതായത് സ്പിൻ ഓപ്പറേറ്റർ എസ് ഈസ് ഇക്വൽ ടു ഹാഫ് എച്ച് കട്ട് സിഗ്മ എന്നുള്ളൊരു ഓപ്പറേറ്റർ ഒബ്ടെയിൻ ചെയ്യാവുന്നതാണ്. സോ നമുക്കൊരു സ്പിൻ ഓപ്പറേറ്റർ എസ് ക്യാപ്പ് കിട്ടി. പക്ഷേ ഇഫ് യൂസ് എസ് ക്യാപ്പ് ആസ് എൻ ഓപ്പറേറ്റർ കറസ്പോണ്ടിങ് ടു സ്പിൻ, ഇറ്റ് ഹാസ് സർട്ടൻ ലിമിറ്റേഷൻസ്. എസ് ക്യാപ്പിനെ നമ്മൾ സ്പിൻ ഓപ്പറേറ്റർ ആയിട്ട് യൂസ് ചെയ്യുന്നതിന് സർട്ടൻ ലിമിറ്റേഷൻസ് ഉണ്ട്. അതായത് ഇപ്പം നമ്മൾ എസ് ഇസെഡ് ക്യാപ്പ് എടുക്കുകയാണെങ്കിൽ എസ് ഇസെഡ് ക്യാപ്പ് ഉള്ളി deals with the particles traveling along SZ axis. ബാക്കിയുള്ള ആക്സിസുകളിലുള്ള മൂവ്മെൻറ്റിനെ അത് കൺസിഡർ ചെയ്യുന്നില്ല. അതുപോലെ ഇഫ് യു വാണ്ട് ടു ലേബൽ അവർ ഐഗൻ സ്റ്റേറ്റ്സ് ഇൻ ടേംസ് ഓഫ് സം ഗുഡ് ക്വാണ്ടം നമ്പേഴ്സ്, അതായത് ഹാമിൽട്ടോണിയനും എസ് ഇസെഡും, ഇഫ് യു ടേക്ക് ദ കമ്മ്യൂട്ടേറ്റർ ഓഫ് ഹാമിൽട്ടോണിയൻ എച്ച് ആൻഡ് എസ് ഇസെഡ്, ദാറ്റ് ഈസ് കമ്മ്യൂട്ടേറ്റർ എച്ച് എസ് ഇസെഡ്, ദാറ്റ് ഈസ് നോട്ട് സീറോ. സോ ഒരു നല്ല ക്വാണ്ടം, ഒരു നല്ല ഐഗൻ സ്റ്റേറ്റ് എന്ന് പറയുന്നത് ഹാമിൽട്ടോണിയനുമായിട്ടുള്ള കമ്മ്യൂട്ടേറ്റർ സീറോ ആയ ഐഗൻ സ്റ്റേറ്റ്സിനെയാണ് വി കോൾ ഇറ്റ് ആസ് എ ഗുഡ് ക്വാണ്ടം സ്റ്റേറ്റ്. സോ ഹിയർ
we consider another. So we introduce a new concept called the helicity operator. Helicity operator, S is a S cap null operator and limitations overcome the amount we introduce an operator on H cap, that is the helicity operator. S cap into limitation or another, it does not commute with Hamiltonian. That is capital H S not equal to zero. But we can see that small h commutes with Hamiltonian, that is commutator of capital H small h is equal to zero. So we can see that it is a good quantum state. Unlike if we take S cap as the operator. നമുക്ക് കാണാം ഹെലിസിറ്റിയുടെ ഹെലിസിറ്റി ഓപ്പറേറ്റർ ഇസ് ഗിവൺ ബൈ എച്ച് ക്യാപ് ഈസ് ഈക്വൽ ടു സിഗ്മ ഡോട്ട് പി ബൈ മോഡ് പി. അതായത് ഹെലിസിറ്റി ഗീവ്സ് ദ റിലേഷൻ ബിറ്റ്വീൻ ഡിറക്ഷൻ ഓഫ് സ്പിൻ ആൻഡ് പാർട്ടിക്കിൾ വെലോസിറ്റി. സ്പിന്നിൻ്റെ ഡിറക്ഷനും പാർട്ടിക്കിൾ വെലോസിറ്റി റെപ്രസെൻറ്റഡ് ബൈ മൊമെൻറ്റവും തമ്മിലുള്ള ഒരു റിലേഷൻ ആണ് ഹെലിസിറ്റി കാണിക്കുന്നത്. സോ ഹെലിസിറ്റിയുടെ ഓപ്പറേറ്ററിൻ്റെ എച്ച് ക്യാപ്പിൻ്റെ ഐഗൻ വാല്യൂസ് നമുക്ക് ഒബ്ടെയിൻ ചെയ്യാൻ പറ്റും. എച്ച് ഈസ് ഈക്വൽ ടു പ്ലസ് ഓർ മൈനസ് വൺ. ഈ എച്ച് ഇസ് ഈക്വൽ ടു പ്ലസ് ഓർ മൈനസ് വൺ എങ്ങനെ വന്നു എന്ന് നമ്മൾ ലേറ്റർ വിൽ ഡിസ്കസ് അബൌട്ട് ഇറ്റ് ലേറ്റർ. ഹിയർ എച്ച് ഈസ് റെഫേർഡ് ടു ആസ് ദി സോറി എച്ച് ക്യാപ് ഈസ് റെഫേർഡ് ടു ആസ് ദി ഹെലിസിറ്റി ഓപ്പറേറ്റർ വൈൽ എച്ച് ഇസ് ദ ഹെലിസിറ്റി ഓഫ് ദ പാർട്ടിക്കിൾ. ഹെൻസ് ഡിനോട്ടിംഗ് ദ ഐഗൻ വാല്യൂസ് ഓഫ് എച്ച് ക്യാപ് ബൈ എച്ച് ദ പാർട്ടിക്കിൾ വിത്ത് ഹെലിസിറ്റി പ്ലസ് വൺ ഈസ് കോൾഡ് റൈറ്റ് ഹാൻഡ് അറ്റ് വൺ, വൈൽ വൺ വിത്ത് എച്ച് ഈസ് ഈക്വൽ ടു മൈനസ് വൺ ഈസ് കോൾഡ് വൺ വിത്ത് ലെഫ്റ്റ് ഹാൻഡ് അറ്റ് ഹെലിസിറ്റി. സോ പ്ലസ് വൺ ഹെലിസിറ്റി വരുന്ന പാർട്ടിക്കിൾസിനെ നമ്മൾ റൈറ്റ് ഹാൻഡ് അറ്റ് ഹെലിസിറ്റി ഉള്ള പാർട്ടിക്കിൾസിനും എച്ച് ഈസ് ഈക്വൽ ടു മൈനസ് വൺ വരുന്നതിനെ ലെഫ്റ്റ് ഹാൻഡ് അറ്റ് എന്നും പറയുന്നു. ദീസ് നെയിംസ് അറൈസ് ഫ്രം ദ സിമിലാരിറ്റി ഓഫ് എ ഗ്രാഫിക്കൽ റെപ്രസെൻറ്റേഷൻ ഓഫ് റിലേഷൻഷിപ്പ് ബിറ്റ്വീൻ സ്പിൻ ആൻഡ് മൊമെൻറ്റം ഓഫ് എ പാർട്ടിക്കിൾ ടു എ സ്ക്രൂ അപ്രോപ്രിയേറ്റ് ഹാർഡ്നെസ്. ഒരു പാർട്ടിക്കിളിൻ്റെ സ്പിന്നും മൊമെൻറ്റവും തമ്മിലുള്ള റിലേഷൻഷിപ്പും ഒരു സ്ക്രൂവിൻ്റെ ഗ്രാഫും തമ്മിലുള്ള സിമിലാരിറ്റി കാരണമാണ് വി കോൾ ദം ലെഫ്റ്റ് ഹാൻഡഡ് ആൻഡ് റൈറ്റ് ഹാൻഡഡ് ഹെലിസിറ്റി. Thus, equation 11a and 11b represent spin of zero mass particles of helicity plus 1 and minus 1 respectively. Our equation 11a and 11b, these two corresponds to particles with plus 1 helicity and plus 1 helicity and minus 1 helicity. അടുത്തതായിട്ട് കൊടുത്തിരിക്കുന്ന അതിൻ്റെ ഗ്രാഫിക്കൽ റെപ്രസെൻറ്റേഷൻ ആണ് ഈസിക്കൽ ടു സി മോഡ് പി പോസിറ്റീവ് എനർജി ലെഫ്റ്റ് ഹാൻഡഡ് നോട്ടിനോ, ഈസിക്കൽ ടു മൈനസ് സി മോഡ് പി നെഗറ്റീവ് എനർജി റൈറ്റ് ഹാൻഡഡ് നോട്ടിനോ, ഈസിക്കൽ ടു സി മോഡ് ബി ആൻറ്റി നോട്ടിനോ. നൗ ഇക്വേഷൻ 11a and 11b വെർ ഒബ്ടെയിൻഡ് ഓൺ ദ അസംപ്ഷൻ ദാറ്റ് എനർജി ഈസ് ഓൾവേസ് പോസിറ്റീവ്. നമ്മുടെ ഇക്വേഷൻ 11a and 11b ഒബ്ടെയിൻ ചെയ്ത് എനർജി പോസിറ്റീവ് ആണെന്നുള്ള അസംപ്ഷൻ്റെ ബേസിസിലാണ്. സോ ഓൺ ദിസ് ബേസിസ് വി ഹാവ് ടു ടൈപ്പ് ഓഫ് ന്യൂട്ടനോസ്, a right-handed neutrino and a left-handed neutrino, both of positive energy. But Dirac theory la nammal kandathu there is an antiparticle negative energy state nu parna oru topic enna nammal padichittund, adayathu there is an antiparticle for every particle. So negative energy should be allowed for neutrons, neutrinos, but if negative energy is permitted, both the positive and negative square roots of 6 are taken care of by 3 and 9. സോ അങ്ങനെ ഒരു കൺസിഡറേഷൻ നടത്തുവാണെങ്കിൽ നമ്മൾ ഇക്വേഷൻ 3 നേരത്തെ കണ്ട ഇക്വേഷൻ 3 ആസ് ഇഫ് യു ടേക്ക് ഇറ്റ് ആസ് ദ ഹാമിൽട്ടോണിയൻ ഓഫ് ദ ന്യൂട്ടനോ, ദെൻ പോസിറ്റീവ് എനർജി ന്യൂട്ടനോ വിൽ ബി റൈറ്റ് ഹാൻഡഡ് ആൻഡ് നെഗറ്റീവ് എനർജി ന്യൂട്ടനോ വിൽ ബി ലെഫ്റ്റ് ഹാൻഡഡ് ബൈ കൺവെൻഷൻ. അതായത് ഇക്വേഷൻ 3 ആണ് നമ്മൾ കറക്റ്റ് ഇക്വേഷനായിട്ട് എടുക്കുന്നതെങ്കിൽ പോസിറ്റീവ് എനർജി ന്യൂട്ടനോ റൈറ്റ് ഹാൻഡഡും നെഗറ്റീവ് എനർജി ന്യൂട്ടനോ ലെഫ്റ്റ് ഹാൻഡഡും ആകും. പക്ഷേ ഇൻ കോൺട്രാസ്റ്റ് ഇഫ് യു ടേക്ക് 9 എന്ന് പറയുന്നത് 3 ജസ്റ്റ് ഓപ്പോസിറ്റ് ആണ്, നെഗറ്റീവ് സൈൻ വരും. സോ ഇഫ് യു അഡോപ്റ്റ് 9 ആസ് ഹാമിൽട്ടോണിയൻ, യു ഡ് ഹാവ് എ ലെഫ്റ്റ് ഹാൻഡഡ് ന്യൂട്രിനോ ആൻഡ് എ റൈറ്റ് ഹാൻഡഡ് ആൻറ്റി ന്യൂട്രിനോ. ആദ്യത്തെ കേസിൽ 3 എടുക്കുവാണെങ്കിൽ ലെഫ്റ്റ് ഹാൻഡഡ് ആൻറ്റി ന്യൂട്രിനോയും റൈറ്റ് ഹാൻഡഡ് ന്യൂട്രിനോയും ആണ് കിട്ടുന്നതെങ്കിൽ ഈ ഹിയർ ഗെറ്റ്സ് ജസ്റ്റ് ഓപ്പോസിറ്റ് ഓഫ് ദാറ്റ്. പക്ഷേ എക്സ്പെരിമെൻ്റൽ റിസൾട്ട് എന്ന് പറയുന്നത് experimental situation is that there are 3 types of neutrinos, electronic, muonic and tonic, but in all these cases the neutrino is left handed and anti neutrino is right handed. Experimental situation nu parayunnathu a neutrino left handed or anti neutrino right handed aanu. So equation 11b is the correct equation of neutrinos.
11A നമ്മൾ നെഗ്ലക്റ്റ് ചെയ്യുന്നു. 11B ആണ് നമുക്ക് വേണ്ട ഡിസൈഡ് ഫോം ഓഫ് ഇക്വേഷൻ തരുന്നത്. സോ ദ ടു കമ്പോണൻസ് ഓഫ് ഫോർ ടു കമ്പോണൻസ് ഓഫ് സൈ കറസ്പോണ്ട്സ് ടു ദ ടു എനർജി സ്റ്റേറ്റ്സ് ഓഫ് ന്യൂട്രിനോ, ബട്ട് ഫോർ എ ഗിവൺ സൈൻ ഓഫ് എനർജി ദർ ഈസ് ഓൺലി വൺ സ്പിൻ സ്റ്റേറ്റ്. നമ്മുടെ സൈയുടെ രണ്ട് കമ്പോണൻസ് സൈയും ഫൈയും രണ്ട് എനർജി സ്റ്റേറ്റ്സിന് കറസ്പോണ്ടിങ് ആണ്. പക്ഷേ ഒരു എനർജിക്ക് പോസിറ്റീവ് എനർജിക്ക് ഒരു സ്പിൻ സ്റ്റേറ്റേ ഉള്ളൂ, നെഗറ്റീവ് എനർജിക്ക് ഒരു സ്പിൻ സ്റ്റേറ്റ്. അടുത്തത് ദ നോൺ ഇൻവേരിയൻസ് ഓഫ് ടു കമ്പോണൻറ്റ് തിയറി അണ്ടർ സ്പേസ് ഇൻവേർഷൻ ഇസ് റിലേറ്റഡ് ടു ദി ആബ്സെൻസ് ഓഫ് അതർ സ്പിൻ സ്റ്റേറ്റ്. ഒരു സ്പിൻ സ്റ്റേറ്റ് ഉള്ളൂ എന്ന് നമ്മൾ പറഞ്ഞു. ഈ രണ്ടാമത്തെ സ്പിൻ സ്റ്റേറ്റിൻ്റെ ആബ്സെൻസുമായിട്ടാണ് നമ്മുടെ സ്പേസ് ഇൻവേർഷനിലുള്ള നോൺ ഇൻവേരിയൻസ് റിലേറ്റഡ് ആയിരിക്കുന്നത്. നമുക്കറിയാം അണ്ടർ സ്പേസ് ഇൻവേർഷൻ നമ്മളൊരു ലെഫ്റ്റ് ഹാൻഡഡ് ന്യൂട്രിനോയെ സ്പേസ് ഇൻവേർട്ട് ചെയ്ത് റൈറ്റ് ഹാൻഡഡ് ന്യൂട്രിനോ ആക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ നമുക്കറിയാം ദർ ആർ നോ റൈറ്റ് ഹാൻഡഡ് ന്യൂട്രിനോസ് ഇൻ റിയാലിറ്റി. റിയാലിറ്റിയിൽ റൈറ്റ് ഹാൻഡഡ് ന്യൂട്രിനോസ് ഇല്ല. അതുകൊണ്ട് ലെഫ്റ്റ് ഹാൻഡഡിനെ കൺവേർട്ട് ചെയ്ത് റൈറ്റ് ഹാൻഡഡ് ആക്കിയാൽ ദാറ്റ് ഈസ് ഇമ്പോസിബിൾ. സോ ദർ ഈസ് എ നോൺ ഇൻവേരിയൻസ് ഓഫ് ടു കമ്പോണൻ്റ് തിയറി. പക്ഷേ അതേസമയം നമ്മൾ സ്പേസ് ഇൻവേർഷനും ചാർജ് കോഞ്ചുഗേഷനും ഒരേ സമയം നടത്തുകയാണെങ്കിൽ നോൺ ഇൻവേരിയൻസ് പ്രിസേർവ് ചെയ്യാനായിട്ട് സാധിക്കും. അടുത്തതായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഡിറാക്ക് ഇക്വേഷനുമായിട്ടുള്ള വെയിൽ ഇക്വേഷൻ്റെ കണക്ഷനെയാണ്. ക്യാൻ ബി സീൻ ദാറ്റ് ദ സ്റ്റേറ്റ്സ് ഓഫ് ന്യൂട്ടൺ ആർ ദി സ്റ്റേറ്റ്സ് ഓഫ് സീറോ മാസ് സ്പിൻ ഓഫ് പാർട്ടിക്കിൾസ് വിത്ത് ഡെഫിനിറ്റ് ഹെലിസിറ്റി. നമ്മൾ നേരത്തെ പഠിച്ച ഡിറാക്ക് ഇക്വേഷൻ എന്ന് പറയുന്നതാണ് മോസ്റ്റ് ജനറൽ ആയിട്ടുള്ള ഇക്വേഷൻസ്. അതുകൊണ്ട് ഈ ഡിറാക്ക് ഇക്വേഷൻസിനകത്ത് നിന്ന് തന്നെ എം ഇ സിക്കൽ ടു സിക്കറോ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നമുക്ക് വെയിൽ ഇക്വേഷൻസ് സ്വാഭാവികമായിട്ടും ഒബ്റ്റെയിൻ ചെയ്യാൻ പറ്റേണ്ടതാണ്. സോ എം ഇ സിക്കൽ ടു സീറോ അപ്ലൈ ചെയ്താൽ ഓരോ ഹെലിസിറ്റിയും കറസ്പോണ്ടിങ് ആയ ന്യൂട്രിനോ സ്റ്റേറ്റ്സ് ഒബ്റ്റെയിൻ ചെയ്യും. വി ഹാവ് ഓൾറെഡി സീൻ ദ ഫോർ ലീനിയർലി ഇൻഡിപെൻഡൻറ്റ് സ്പൈനസ് വിച്ച് ആർ ദി സൊല്യൂഷൻസ് ഓഫ് ഡിറാക്ക് ഇക്വേഷൻ വിത്ത് എം ഇ സിക്കൽ ടു സീറോ. നമ്മുടെ റെഫറൻസ് ടെക്സ്റ്റിൽ വേറെ രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. ഞാൻ സാറ് നേരത്തെ പഠിപ്പിച്ച ഫോമിലോട്ട് ആക്കിയിട്ടുണ്ട്. യു വൺ ഇസിക്കൽ ടു യു ടു ഇസിക്കൽ ടു യു ത്രീ ഇസിക്കൽ ടു യു ഫോർ ഇസിക്കൽ ടു ഫോർ സ്പൈനസ് ആസ് വി കൺസിഡേർഡ് ഏർലിയർ ഇൻ പ്രീവിയസ് ക്ലാസ്സസ്. ഹിയർ നൗ വി ആർ കൺസിഡറിങ് ഓൺലി ദ മൊമെന്റം അലോങ് ഇസഡ് ആക്സിസ്. സോ പി നോ പി പ്ലസ് ആൻഡ് പി മൈനസ് ആർ ഗിവൺ ആസ് പി പ്ലസ് ഇസിക്കൽ ടു പി എക്സ് പ്ലസ് ഐ പി വൈ ആൻഡ് പി മൈനസ് ഇസിക്കൽ ടു പി എക്സ് മൈനസ് ഐ പി വൈ. നമ്മൾ ഇസഡ് ആക്സിസ് മാത്രം കൺസിഡർ ചെയ്യുന്നതുകൊണ്ട് പി എക്സും പി വൈയും സീറോ ആകും. ആസ് എ റിസൾട്ട് പി എക്സ് ആൻഡ് പി പ്ലസ് ആൻഡ് പി മൈനസ് ആർ കൺസിക്വൻലി സീറോ. ഓൾസോ ഇ പ്ലസ് ഇസിക്വൽ ടു പ്ലസ് റൂട്ട് ഓഫ് സി സ്ക്വയർ പി സ്ക്വയർ പ്ലസ് എം സ്ക്വയർ സീറോ ഇസ് ടു ഫോർ ആൻഡ് ഇ മൈനസ് ഇസിക്വൽ ടു മൈനസ് റൂട്ട് ഓഫ് സി സ്ക്വയർ പി സ്ക്വയർ പ്ലസ് എം സ്ക്വയർ സീറോ ഇസ് ടു ഫോർ. എം ഇസിക്വൽ ടു സീറോ അപ്ലൈ ചെയ്യുവാണെങ്കിൽ ഇ പ്ലസ് ബിക്കംസ് പ്ലസ് സി പി സെഡ് ആൻഡ് ഇ മൈനസ് ബിക്കം മൈനസ് ഇ പി സെഡ്. സബ്സ്റ്റിറ്റ്യൂട്ടിംഗ് ഇൻ ദ പ്രീവിയസ് ഫൈനസ് വി ഗെറ്റ് യു വൺ ഇസിക്വൽ ടു 1010 യു ടു ഇസിക്വൽ ടു 0101 -1 -1010 യു ഫോർ ഇസിക്വൽ ടു 0101. സോ വി ഹാവ് ഫോർ സ്പൈനസ് ഇസിക്വൽ വേർ ഫോർ ദ ഫസ്റ്റ് സ്പൈനർ ഇ പ്ലസ് ഇസിക്വൽ ടു സി മോഡ് പി സെക്കൻഡ് ഇ പ്ലസ് ഇസിക്വൽ ടു സി മോഡ് പി ബിക്കോസ് വി കൺസിഡേർഡ് എ പോസിറ്റീവ് എനർജി സ്റ്റേറ്റ്സ് ആൻഡ് നെക്സ്റ്റ് ടു ആർ നെഗറ്റീവ് ബിക്കോസ് വി കൺസിഡേർഡ് നെഗറ്റീവ് എനർജി സ്റ്റേറ്റ്സ് ആസ് വി ക്യാൻ സി ഹിയർ. E plus and U3 and U4 we considered E minus, E minus. And now we are going to see how we got the helicity as plus or minus 1. We know helicity is equal to sigma dot P by mod P. We also can see there are four properties which are given by sigma is a D U1 equal to plus U1. Sigma is a d u2 is equal to minus u2, sigma is a d u3 is equal to plus u3, sigma is a d u4 is equal to minus u4. ഈ നാല് പ്രോപ്പർട്ടീസും നമുക്ക് വെരിഫൈ ചെയ്യാൻ പറ്റുന്നതാണ്. സിഗ്മ ഇസഡ് ഡി എന്ന് പറയുന്നത് നമ്മുടെ സിഗ്മ ഡി എന്ന് പറയുന്നത് ഡിറാക്ക് സ്പിൻ മെട്രിക്സ് ആണ്. സിഗ്മ ഇസഡ് ഡി എന്ന് പറയുന്നത് ഇസഡ് കമ്പോണന്റിലുള്ള ഡിറാക്ക് സ്പിൻ മെട്രിക്സ് ആണ്. അതായത് സിഗ്മ ഇസഡ് ഡി ഇസ് ഈക്വൽ ടു മെട്രിക്സ് സിഗ്മ ഇസഡ് സീറോ സീറോ സിഗ്മ ഇസഡ്. U1, U2, U3, U4 മുകളിൽ കൊടുത്തിട്ടുണ്ട്. അത് വെച്ച് നമുക്ക് ഈ പ്രോപ്പർട്ടീസ് എല്ലാം വെരിഫൈ ആവുന്നതാണ്.
We know the eigenvalues of the helicity operator h is represented by h is equal to plus or minus 1. That is, u1 in the corresponding at all helicity plus 1, u2 in the corresponding at all helicity minus 1, u3 in corresponding at all helicity plus 1, u4 in corresponding at all helicity minus 1. ഇനി മൂന്നാമത്തെ ഗാമ മെട്രിക്സിന്റെ കേസസ് നമ്മൾ നേരത്തെ പഠിച്ചിട്ടുണ്ട്. ഗാമ മെട്രിക്സ് ആർ ഗിവൺ ആസ് ഗാമ ഫൈവ് ഈസ് ഈക്വൽ ടു ഗാമ വൺ ഗാമ ടു ഗാമ ത്രീ ഗാമ ഫോർ ഈസ് ഈക്വൽ ടു സീറോ മൈനസ് ഐ സീറോ വേർ ഗാമ വൺ ഗാമ ടു ഗാമ ത്രീ ഗാമ ഫോർ ആർ ദി കോവേരിയന്റ് മെട്രിക്സസ് ഗിവൺ ബൈ ഗാമ കെ ഈസ് ഈക്വൽ ടു മൈനസ് ഐ ബീറ്റ ആൽഫ കെ കെ ഈക്വൽ ടു വൺ ടു ത്രീ ആൻഡ് ഗാമ ഫോർ ഈക്വൽ ടു ബീറ്റ ആസ് വി ഹാവ് ഓൾറെഡി സ്റ്റഡീഡ് ഗാമ വൺ ടു ത്രീ ഫോറും നമ്മൾ നേരത്തെ പഠിച്ചിട്ടുണ്ട്. ഗാമ ഫൈവ് എന്ന് പറയുന്നത് ഗാമ വൺ ഗാമ ടു ഗാമ ത്രീ ഗാമ ഫോറിൻ്റെ പ്രൊഡക്റ്റ് ആണ്. സോ വി ഹാവ് ഗാമ ഫൈവ് ഈക്വൽ ടു മൈനസ് വൺ പ്ലസ് വൺ പ്ലസ് വൺ മൈനസ് വൺ. നൗ വി ക്യാൻ സീ ദാറ്റ് യു ടു ആൻഡ് യു ത്രീ ഹാവ് ദ പ്രോപ്പർട്ടീസ് റിക്വയർഡ് ഫോർ ന്യൂട്രിനോ സ്റ്റേറ്റ്സ്. അതായത് ന്യൂട്രിനോ സ്റ്റേറ്റ്സിന് റിക്വയർഡ് ആയിട്ടുള്ള രണ്ട് പ്രോപ്പർട്ടീസ് ആണ് നെഗറ്റീവ് ഹെലിസിറ്റി വെൻ ഇ ഗ്രേറ്റർ ദാൻ സീറോ ആൻഡ് പോസിറ്റീവ് ഹെലിസിറ്റി വെൻ ഇ ലെസ് ദാൻ സീറോ. ഈ രണ്ട് കണ്ടീഷനും സാറ്റിസ്ഫൈ ചെയ്യുന്നത് യു ടു യു ത്രീയെ സാറ്റിസ്ഫൈ ചെയ്യുന്നുള്ളൂ. അതായത് വെൻ ഇ ഈസ് പോസിറ്റീവ് എച്ച് ഈസ് നെഗറ്റീവ് ആൻഡ് ഇ ഈസ് നെഗറ്റീവ് എച്ച് ഈസ് പോസിറ്റീവ് ഫോർ യു ത്രീ. അടുത്തതായിട്ട് നമ്മൾ ഡിറൈവ് ചെയ്യാൻ പോകുന്നത് ഗാമ ഫൈവും ഹെലിസിറ്റി ഓപ്പറേറ്റർ എച്ചും തമ്മിലുള്ള ഒരു ജനറൽ റിലേഷൻഷിപ്പ് ആണ്. അതിനായിട്ട് നമ്മൾ ആദ്യം ഹാമിൽട്ടോണിയൻ ഇൻ ഡിറാക് എച്ച് ഡി ഇസിക്കൽ ടു സി ആൽഫ ഡോട്ട് പി ഇസിക്കൽ ടു മൈനസ് സി ഗാമ ഫൈവ് സിഗ്മ ഡോട്ട് പി എന്നുള്ള ഇക്വേഷൻ ഒബ്ടെയിൻ. നമ്മളിങ്ങനെ എക്സ്പ്രസ് ചെയ്യുന്ന എങ്ങനെയാണെന്നുള്ളതാണ് ഞാൻ റൈറ്റ് ഹാൻഡ് റൈറ്റ് സൈഡിൽ കൊടുത്തിരിക്കുന്നത്. അതായത് ആൽഫ ഇ നമുക്ക് സീറോ സിഗ്മ ഇ സിഗ്മ ഇ സീറോ എന്ന് റെപ്രസെൻ്റ് ചെയ്യാം. അതുപോലെ തന്നെ ഗാമ ഫൈവ് സിഗ്മ ഡി എന്നുള്ള അതിൻ്റെ രണ്ടിൻ്റെ പ്രൊഡക്റ്റിനെ കണ്ടുപിടിക്കുവാണെങ്കിൽ സീറോ മൈനസ് സിഗ്മ സീറോ എന്ന് കിട്ടും. അതായത് മൈനസ് ഗാമ ഫൈവ് സിഗ്മ ഈസിക്കൽ ടു ആൽഫ. അത് എച്ച് ഡി ഈസിക്കൽ ടു സി ആൽഫ ഡോട്ട് പിയിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ എച്ച് ഡി ഈസിക്കൽ ടു മൈനസ് സി ഗാമ ഫൈവ് സിഗ്മ ഡി ഡോട്ട് പി എന്നുള്ള ഇക്വേഷൻ ഒബ്ടെയിൻ ചെയ്യുന്നു. നൗ ഫ്രം ട്വൽവ് വി ഹാവ് ഹെലിസിറ്റി ഓപ്പറേറ്റർ ഈസ് ഗിവൺ ബൈ സിഗ്മ ഡോട്ട് പി ബൈ മോഡ് പി ഈസിക്കൽ ടു സിഗ്മ പി ക്യാപ് ഓർ സിഗ്മ പി ക്യാപ് സിഗ്മ പി ഡി ക്യാപ് ഈസിക്കൽ ടു സിഗ്മ ക്യാപ് ഡി മൈ ഡോട്ട് പി ബൈ മോഡ് പി. അതായത് സിഗ്മയ്ക്ക് പകരം സിഗ്മ ഡി സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യും. ഡിറാക് മെട്രിക്സിൻ്റെ കേസിലായതുകൊണ്ടാണ് ഡി സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നത്. എച്ച് ഡി ഈസിക്കൽ ടു മൈനസ് സി ഗാമ ഫൈവ് മോഡ് പി സിഗ്മ പി ഡി. അതായത് സിഗ്മ ഡോട്ട് സിഗ്മ ഡി ഡോട്ട് പി എന്നതിന് പകരം സിഗ്മ ഡോട്ട് പി ഈസിക്കൽ ടു സിഗ്മ ഡി ഡോട്ട് മോഡ് പി എന്നുള്ള ഇക്വേഷൻ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ വി ഒബ്ടെയിൻ എച്ച് ഡി ഈസിക്കൽ ടു മൈനസ് സി മോഡ് പി ഗാമ ഫൈവ് സിഗ്മ പി ഡി. സോ വി ഹാവ് എ റിലേഷൻഷിപ്പ് ബിറ്റ്വീൻ ഹെലിസിറ്റി ഓപ്പറേറ്റർ സിഗ്മ പി ക്യാപ് ഡി ആൻഡ് ഗാമ ഫൈവ് മെട്രീസസ് ഇൻ ഇക്വേഷൻ ഫിഫ്റ്റീൻ. ദെയർഫോർ ഇഫ് സൈ ഓഫ് എക്സ് ഈസ് എൻ ആർബിട്രറി സൊല്യൂഷൻ ഓഫ് സീറോ മാസ് ഡിറാക് ഇക്വേഷൻ. നമുക്കറിയാം നമ്മൾ നേരത്തെ പഠിച്ചിട്ടുണ്ട് ഡിറാക് ഇക്വേഷൻ ഇൻ കോവേരിയന്റിന്റെ ഫോം ക്യാൻ ബി റിട്ടൺ ആസ് ഗാമ ന്യൂ ഡോ ന്യൂ പ്ലസ് എം സി ബൈ ചി കട്ട് സൈ ഈസ് ഈക്വൽ ടു സീറോ. ഇതിനകത്ത് സീറോ മാസ് പാർട്ടിക്കിൾസിൻ്റെ കേസിൽ എം ഈസ് ഈക്വൽ ടു സീറോ ആകും, സെക്കൻഡ് ടേം സീറോ ആകും. സോ ഗാമ ന്യൂ ഡോ ന്യൂ ഈസ് ഈക്വൽ ടു സീറോ. ഇതിൻ്റെ ഒരു സൊല്യൂഷൻ നമ്മൾ കണ്ടുപിടിക്കുന്നില്ല, എക്സ്പ്രസ് ചെയ്യുന്നേ ഉള്ളൂ. സൈ മ്യൂ ഓഫ് എക്സ് സൈ വി ഓഫ് എക്സ് എന്നുള്ള ഫോമിൽ എക്സ്പ്രസ് ചെയ്യുമ്പോൾ സൈ വി ഓഫ് എക്സ് ഈസ് ഈക്വൽ ടു ഹാഫ് ഐ പ്ലസ് ഗാമ ഫൈവ് സൈ ഓഫ് എക്സ് വിൽ കറസ്പോണ്ട് ടു ദ ന്യൂട്രിനോ സ്റ്റേറ്റ്സ് വി മെൻഷൻഡ് ഏർലിയർ. ബട്ട് ആൽഫ ബീറ്റ ഗാമയുടെ റെപ്രസെൻറ്റേഷൻസിൽ നമ്മൾ കണ്ടു സൈ വി എന്ന് പറയുന്ന ഒരു ഫോർ കമ്പോണൻറ്റ് ഫംഗ്ഷനാണ്. പക്ഷേ സൈ വിയുടെ എക്സ്പ്രഷനിൽ നമുക്ക് സൈ ഓഫ് എക്സ് കിട്ടിയിട്ടുണ്ട്. സൈ ഓഫ് എക്സ് എന്ന് പറയുന്നത് ദേർ ആർ ഓൺലി ടു സ്റ്റേറ്റ് സാറ്റിസ്ഫൈ സിക്സ്റ്റീൻ. സൈ ഓഫ് എക്സിനെ സാറ്റിസ്ഫൈ ചെയ്യുന്ന രണ്ട് സ്റ്റേറ്റേ ഉള്ളൂ എന്ന് നമ്മൾ നേരത്തെ കണ്ടിട്ടുണ്ട്. സോ സൈ വി ക്യാൻ ബി റെഡ്യൂസ് ടു എ ടു കമ്പോണൻ്റ് റെപ്രസെൻറ്റേഷൻ. സൈ വിയെ ഫോർ കമ്പോണൻ്റ് എന്നുള്ള സൈ വിയെ നമ്മൾ ടു കമ്പോണൻ്റ് ആയിട്ട് റെഡ്യൂസ് ചെയ്യണം. സോ ഇറ്റ് ക്യാൻ ബി റെഡ്യൂസ്ഡ് ബൈ ചൂസിങ് എ റെപ്രസെൻറ്റേഷൻ ഇൻ വിച്ച്
gamma phi dash is equal to gamma 4 gamma phi dash ennulla pudhiya oru tensor nammal kondu varuvaanu gamma phi dash is equal to gamma 4 is equal to i0 0 minus 1 gamma 4 dash is equal to minus gamma 5 gamma k dash aanu gamma k dash is equal to gamma is equal to 0 minus i sigma 0 ee moonu conditions apply cheyumbol nammal by trial and error we choose these three representations for reducing four component matrix to a two component. So these three equations are equation 17, which is a representation which corresponds to Weyl theory. ഇനി നമ്മൾ നേരത്തെ കണ്ട ഇക്വേഷൻ 11a and 11b 11a എന്ന് പറയുന്നത് ഫൈയുടെ ടേംസിലും 11b എന്ന് പറയുന്നത് സൈയുടെ ടേംസിലുമാണ് നമ്മൾ കണ്ടത് ഈ രണ്ട് ഇക്വേഷനും കമ്പൈൻ ചെയ്ത് ഒരു സിംഗിൾ ഇക്വേഷൻ ആക്കാം ബൈ ഐ എച്ച് കട്ട് ഡെൽ സൈ ഡാഷ് ഈസ് ഈക്വൽ ടു എച്ച് ഒമേഗ സൈ ഡാഷ് അതായത് സൈ ഡാഷ് എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ കണ്ട 11a യിലും 11b യിലുമുള്ള രണ്ട് ഫംഗ്ഷൻസിൻ്റെ മെട്രിക്സ് അതായത് ഫൈ സൈ നൗ എച്ച് ഡബ്ല്യു ക്യാപ്പ് ഈസ് ഈക്വൽ ടു സി സിഗ്മ 0 0 മൈനസ് സിഗ്മ പി ക്യാപ്പ് കാരണം എച്ച് എന്ന് പറയുന്നത് എച്ച് ഈസ് ഈക്വൽ ടു സി സിഗ്മ ഡോട്ട് പി ആണ് അതിൻ്റെ സിഗ്മയ്ക്ക് പകരം സിഗ്മയുടെ മെട്രിക്സ് ഫോമിൽ എഴുതുന്നു സോ എച്ച് ഡബ്ല്യു ക്യാപ്പ് ഈസ് ഈക്വൽ ടു സി സിഗ്മ 0 0 മൈനസ് സിഗ്മ ഡോട്ട് പി വേർ എച്ച് ഡബ്ല്യു ഇസ് ദി ഹാമിൽട്ടോണിയൻ ഇൻ കേസ് ഓഫ് വെയിൽ തിയറി നമുക്കറിയാം ഇതിനെ നമുക്ക് മുകളിലുള്ള സൈ ഫൈയുടെ സൈയുടെ എക്സ്പ്രഷൻസ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുവാണെങ്കിൽ ഇതിനെ ഈ ഫോമിൽ എഴുതാം ഐ സി ഗാമ ഫൈ ഗാമ ഡോട്ട് പി ഗാമ ഫൈവ് എന്ന് പറയുന്നത് മൈനസ് 0 ആയി ഐ 0 ആണ് ഗാമ എന്ന് പറയുന്നത് 0 മൈനസ് ഐ സിഗ്മ 0 സോ ഗാമ ഇൻറ്റു ഐ എന്ന് പറയുന്നത് 0 സിഗ്മ മൈനസ് സിഗ്മ 0 ആണ് അതാണ് നമ്മൾ എച്ച് ഡബ്ല്യുവിനെ ഇങ്ങനെ ഇക്വേഷൻ 18 ഫോമുല റെപ്രസെൻ്റ് ചെയ്യാനുള്ള റീസൺ നൗ ഡിറാക് ഇക്വേഷൻ്റെ ഹാമിൽട്ടോണിയൻ നമ്മൾ നേരത്തെ കണ്ടതാണ് എച്ച് ഡി ഈസ് ഈക്വൽ ടു മൈനസ് സി ഗാമ ഫൈ സിഗ്മ ഡി ഡോട്ട് പി ഇതിനകത്ത് ഗാമ ഫൈ സിഗ്മ ഡി എ ഗാമ ഫോർ ഗാമ എന്നുള്ള രീതിയിൽ റെപ്രസെൻ്റ് ചെയ്യാം അതിൻ്റെ പ്രൂഫാണ് ഞാൻ റൈറ്റ് സൈഡിൽ കൊടുത്തിരിക്കുന്നത് ഗാമ ഫൈ എന്ന് പറയുന്നത് 0 മൈനസ് ഐ 0 ആണ് സിഗ്മ ഡി എന്ന് പറയുന്നത് സിഗ്മ 0 0 സിഗ്മ അത് അത് മൾട്ടിപ്ലൈ ചെയ്യുമ്പോഴുള്ള സൊല്യൂഷനും ഗാമ ഫോർ ഗാമ മൾട്ടിപ്ലൈ ചെയ്യുമ്പോഴും എൽ എച്ച് എസ് ഇക്വൽ ടു ആർ എച്ച് എസ് ആണ് സോ നമുക്ക് ഗാമ ഫൈ സിഗ്മ ഡി എ ഗാമ ഫോർ ഗാമ എന്ന് എക്സ്പ്രസ് ചെയ്യാം സോ എച്ച് ഡി ബിക്കംസ് ഐ സി ഗാമ ഫോർ ഗാമ ഡോട്ട് പി ഇങ്ങനെ എക്സ്പ്രസ് ചെയ്തതിന് കാരണം എന്ന് വെച്ചാൽ ഇക്വേഷൻ 18 ആയിട്ട് സിമിലാരിറ്റി ഉണ്ടാകാൻ വേണ്ടിയാണ് അപ്പോൾ നമുക്ക് കാണാൻ സാധിക്കും ഇക്വേഷൻ 18 അകത്തും ഇക്വേഷൻ 16 അകത്തും സോറി ആ ഇക്വേഷൻ നെയിം ചെയ്തിട്ടില്ല 18b ഇക്വേഷൻ 18a ഇക്വേഷൻ 18b തമ്മിലുള്ള ഡിഫറൻസ് എന്ന് പറയുന്നത് ഗാമ ഫൈവ് മാറി ഗാമ ഫോർ ആയി അതായത് വെയിൽ ഇക്വേഷൻ്റെ കേസിൽ ഹാമിൽട്ടോണിൻ്റെ ഇക്വേഷനിൽ ഗാമ ഫൈവ് എന്നുള്ള വെയിൽ ഇക്വേഷൻ്റെ കേസിൽ ഡിറാക്ക് ഇക്വേഷൻ്റെ കേസിലാകുമ്പം ഗാമ ഫോർ ആയി മാറും സോ എച്ച് ഡബ്ല്യു ക്യാപ്പ് ഈസ് ഈക്വൽ ടു ഐ സി ഗാമ ഫൈവ് ഗാമ ഡോട്ട് പി എച്ച് ഡി ക്യാപ്പ് ഈസ് ഈക്വൽ ടു ഐ സി ഗാമ ഫോർ ഗാമ ഡോട്ട് പി സോ വി ക്യാൻ സീ ദാറ്റ് ഗാമ ഫൈവ് ഇൻ വെയിൽ തിയറി പ്ലേസ് ദ റോൾ ഓഫ് ഗാമ ഫോർ ഇൻ ഡിറാക്ക് തിയറി വെയിൽ തിയറിയിലുള്ള ഗാമ ഫൈവിൻ്റെ റോൾ ഡിറാക്ക് തിയറിയിൽ ഗാമ ഫോർ ആണ് പ്ലേ ചെയ്യുന്നത് സോ ഗാമ ഫൈവ് ഇൻ വെയിൽ തിയറി ഈസ് റെപ്രസെൻറ്റഡ് ആസ് ഗാമ ഫൈവ് ഡാഷ് വെയിൽ തിയറിയിൽ നമ്മൾ ഡാഷിൻ്റെ ടേംസിലാണ് ഗാമ റെപ്രസെൻ്റ് ചെയ്യുന്നത് സോ ഗാമ ഫൈവ് ഡാഷ് ഈസ് ഈക്വൽ ടു ഗാമ ഫോർ ഇൻ ദ കേസ് ഓഫ് ഡിറാക്ക് നൗ ജസ്റ്റ് ലൈക്ക് ഇൻ കേസ് ഓഫ് ഡിറാക്ക് തിയറി ഗാമ ഫൈവ് ഡാഷ് ഈസ് ഈക്വൽ ടു ഗാമ ഡാഷ് ഗാമ ടു ഡാഷ് ഗാമ ത്രീ ഡാഷ് ഗാമ ഫോർ ഡാഷ് ഇൻ കേസ് ഓഫ് വെയിൽ തിയറി ഇനി നമ്മൾ ഗാമ ഫോറിനെ എൽ എച്ച് എസിലോട്ട് കൊണ്ടുവരുവാണെങ്കിൽ ഗാമ ഫോർ ഡാഷ് ഈസ് ഈക്വൽ ടു മൈനസ് ഗാമ വൺ ഗാമ ടു ഡാഷ് മൈനസ് ഗാമ വൺ ഡാഷ് ഗാമ ടു ഡാഷ് ഗാമ ത്രീ ഡാഷ് ഗാമ ഫൈവ് ഡാഷ് ഈസ് ഈക്വൽ ടു മൈനസ് ഗാമ വൺ ഗാമ ടു ഗാമ ത്രീ ഗാമ ഫോർ ഈസ് ഈക്വൽ ടു മൈനസ് ഗാമ ഫൈവ് ഇൻ സോൾവ്ഡ് സോ വി ഹാവ് സീൻ ദാറ്റ് ദ റോൾ ഓഫ് ഗാമ ഫോർ ഡാഷ് ഇൻ വെയിൽ തിയറി ഈസ് പ്ലേഡ് ബൈ മൈനസ് ഗാമ ഫൈവ് ഇൻ കേസ് ഓഫ് ഡിറാക് തിയറി And we have already seen gamma 5 in Weyl theory is played by gamma 4 in Dirac theory.
That's all. Now we are moving forward to the second topic, that is wave equation of photon. We have seen that just like the case of Dirac equation, setting m is equal to 0 in kg equation does not lead to wave equation of zero mass bosons. Dirac equation de case ile kg equations ile mass 0 aayittu eduthal zero mass bosons ne case ilulla wave equation obtain cheyan sadhikkilla. In addition, there are some certains which have to be imposed. So the we have already studied the covariant form of Dirac equation is given by mu dou mu plus mc by h cut psi is equal to 0. With m is equal to 0 in the case of zero mass particles, this equation becomes a mu of x is equal to 0 with the constraint dou mu a mu of x is equal to 0. Here mu are the components of a four vector, but we can see one is not a quantum mechanical wave equation but a classical wave equation of electromagnetic field. Equation 1 or quantum mechanical wave equation the formula alla vache classical wave equation the formula ayidund namukku swabhavikayittum Maxwell's equations of free space in this case we can apply. Here ഞാൻ ഇവിടെ കൊടുത്തിരിക്കുന്ന മാക്സ്വെൽസ് ഇക്വേഷൻസ് ഗോഷ്യൻ യൂണിറ്റ്സിലാണ്. മാക്സ്വെൽസ് ഇക്വേഷൻ ഗോഷ്യൻ യൂണിറ്റ്സ് ഡു നോട്ട് കണ്ടെയ്ൻ സർട്ടൻ ഇലക്ട്രിക് ആൻഡ് മാഗ്നറ്റിക് കോൺസ്റ്റൻസ്, അതായത് മ്യൂ സീറോയ്ക്കും എഫ്സിലോൺ സീറോയ്ക്കും പകരം സി ആണ് യൂസ് ചെയ്യുന്നത്. പിന്നെ ഒരു എക്സ്ട്രാ ഫോർ പൈ എന്നുള്ള ഒരു ഫാക്ടറും ഗോഷ്യൻ യൂണിറ്റ്സിന്റെ കേസിലുള്ള മാക്സ്വെൽ ഇക്വേഷൻസിൽ കാണാൻ സാധിക്കും. സോ ദ Maxwell's equations in Gaussian units are given by del dot b is equal to 0, del cross e is equal to minus 1 by c, del dou b by dou t, del dot e is equal to 4 pi rho, del cross b is equal to 4 pi j by c plus 1 by c dou b by dou t. Moving the RHS to LHS, we have 3a, 3b, 3c and 3d. Also, we have studied in the previous electromagnetic theory portions B is equal to del cross A and E is equal to minus del B minus 1 by C dou I by dou T, where B and E are magnetic and electric fields respectively. So, if we substitute equation 4 in 3C and 3D, here 3C and 3D, if we substitute B and E, we will have del cross A minus 1 by C dou by dt of minus del V minus 1 by C dou I by dou T is equal to 4 pi by Cj, and equation 5B will get del dot minus del V minus 1 by C dou I by dou T is equal to 4 pi rho. But we also know the general formula of curl, that is del cross A is equal to del into del dot A minus del square A, where we also have a previous knowledge that del dot A is equal to 0. So the equation become del cross A is equal to minus del square A. So substituting this in equation 5A, we have minus A mu minus del mu of dou mu by dou mu A mu is equal to minus 4 pi J by C. നമുക്കൊന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കും ഇക്വേഷൻ 5A യും 5B യും നമ്മളിപ്പോൾ ഒപ്റ്റെയിൻ ചെയ്ത ഇക്വേഷൻ 6 എന്ന ജനറൽ ഇക്വേഷൻ അനുസരിക്കുന്നതാണ്. ഫോർ എക്സാമ്പിൾ ഇപ്പം 5A എടുക്കുകയാണെങ്കിൽ മൈനസ് ഡെൽ സ്ക്വയർ എയ്ക്ക് പകരം എ മ്യു, ഡോ ബൈ ഡോ ടിക്ക് പകരം ഡോ മ്യു, ഇൻ ദ ബ്രാക്കറ്റിലുള്ള ടേംസിന് പകരം ഡോ മ്യു ഓഫ് എ മ്യു. 5B എടുക്കുകയാണെങ്കിൽ മൈനസ് ഡെൽ സ്ക്വയർ വി, അതിന് പകരം എ മ്യു ഡോ ഡെൽ ഡോട്ട് ഡോ എ ബൈ ഡോ ടി, അതുകൊണ്ട് ഡോ മ്യു ഓഫ് ഡോ മ്യു എ മ്യു. റൈറ്റ് ഹാൻഡ് സൈഡ് രണ്ടിൻ്റെയും സെയിം ആയതുകൊണ്ട് അപ്പം 5A യും 5B യും ഇക്വേഷൻ 6 ആയിട്ട് ഇക്വലൻ്റ് ആണ്. സോ ഇക്വേഷൻ 6 ഈസ് എ ജനറൽ ഫോം ഓഫ് 5A ആൻഡ് 5B, വേർ എ ഫോർ ഈസ് ഈക്വൽ ടു ഐ വി ആൻഡ് ജെ ഫോർ ഈസ് ഈക്വൽ ടു ഐ സീറോ. സോ എ ഫോർ ഈസ് ഇമാജിനറി ഇൻ നേച്ചർ. സോ നൗ വി ക്യാൻ സീ ദാറ്റ് ഇക്വേഷൻ 1 റിസൾട്ട്സ് ഫ്രം ഇമ്പോസിംഗ് ദ കൺസ്ട്രെയിൻ ടു ആൻഡ് പുട്ടിംഗ് ജെ മ്യു ഈക്വൽ ടു 0 ഇൻ ഇക്വേഷൻ 6. ഇക്വേഷൻ 6 ല് ജെ മ്യു 0 യും അതുപോലെ തന്നെ നമ്മുടെ ഇക്വേഷൻ 2Vയിലുള്ള കൺസ്ട്രെയിൻറ്റ് ടോ മ്യു എ മ്യു ഈക്വൽ ടു 0 എന്നുള്ള കൺസ്ട്രെയിൻറ്റും ഇക്വേഷൻ 6 ൽ അപ്ലൈ ചെയ്യുമ്പോൾ
we get a mu is equal to 0, which is the first equation from which we have started. So now in terms of a mu, the components of B and E are given as, ഇത് നമ്മൾ നേരത്തെ പഠിച്ച ഇലക്ട്രോമാഗ്നറ്റിക് ഫീൽഡ് ടെൻസർ എന്നുള്ള സെക്കൻഡ് ഫസ്റ്റ് സെമ്മിൽ പഠിച്ച ടോപ്പിക്കിൽ നിന്നുള്ളതാണ്. ഇലക്ട്രോമാഗ്നറ്റിക് ഫീൽഡ് ടെൻസർ, അതായത് എഫ് ഓഫ് ഐ ജെ ഇസ് ഈക്വൽ ടു എപ്സിലോൺ ഐ ജെ കെ ഇൻ ടേംസ് ഓഫ് മാഗ്നറ്റിക് ഫീൽഡ് ആയതുകൊണ്ട് എഫ് ഐ ജെ ഇസ് ഈക്വൽ ടു എപ്സിലോൺ ഐ ജെ കെ ബി കെ, എഫ് കെ ഫോർ ഇസ് ഈക്വൽ ടു മൈനസ് ഐ ഇ കെ, വേർ ജനറൽ ഫോർമുലൈസ് എഫ് മ്യൂ ന്യൂ ഇസ് ഈക്വൽ ടു ഡോ മ്യൂ എ ന്യൂ മൈനസ് ഡോ ന്യൂ എ മ്യൂ, വേർ F mu nu is known as electromagnetic field tensor. അതുകൊണ്ട് എഫ് എ ഡോട്ട് എ മ്യുവിൻ്റെ ടേംസിലായതുകൊണ്ട് ബി യു ഇയും എ മ്യുവിൻ്റെ ടേംസിൽ നമുക്ക് എക്സ്പ്രസ് ചെയ്യാൻ സാധിച്ചു. നൗ ഇക്വേഷൻ ടു ഈസ് റെഫർ ടു ആസ് ലോറൻസ് കണ്ടീഷൻ, അമൗണ്ട്സ് വിച്ച് അമൗണ്ട്സ് ടു എ പർട്ടിക്കുലർ ചോയ്സ് ഓഫ് ഫോർ പൊട്ടൻഷ്യൽ. അതായത് ഫോർ പൊട്ടൻഷ്യലിൻ്റെ ഒരു പർട്ടിക്കുലർ ചോയ്സ് ആണ് നമ്മൾ ഇക്വേഷൻ ടു എന്ന കൺസ്ട്രെയിൻ്റ് ആയിട്ട് എടുത്തത്. ഓൾസോ വി നോ ദാറ്റ് എനി ടു പൊട്ടൻഷ്യൽസ് റിലേറ്റഡ് ബൈ ദ ട്രാൻസ്ഫോർമേഷൻ എ മ്യു ട്രാൻസ്ഫോംഡ് ടു എ മ്യു ഡാഷ് ഈസ് ഈക്വൽ ടു എ മ്യു പ്ലസ് ഡെൽറ്റ എ മ്യു ഫൈ, വിച്ച് ലീവ്സ് ഇ ആൻഡ് ബി ഇൻവേരിയൻ്റ് ആർ ഫിസിക്കലി ഇക്വലൻ്റ്. അതായത് ഇയും ബിയും ഇൻവേരിയൻ്റ് ആയിട്ടുള്ള എ മ്യു ടു എ മ്യു ഡാഷ് എന്നുള്ള ട്രാൻസ്ഫോർമേഷൻ, അങ്ങനെയുള്ള ഏത് ട്രാൻസ്ഫോർമേഷൻ ഫിസിക്കലി ഇക്വലൻ്റ് ആണ്. സോ this transformation, that is a mu to a mu dash, is represents a Lorentz cage. Various Lorentz cages with phi is equal to 0 can be obtained for various phis. നമുക്ക് ലോറൻസ് കേജ് അപ്ലൈ ചെയ്യുമ്പോൾ പക്ഷേ നമ്മുടെ ഇക്വേഷൻ ടുവിലുള്ള കൺസ്ട്രെയിൻറ്റും പിന്നെ എ ഫോറിൻ്റെ ഇമാജിനറി നേച്ചറും കൺസിഡർ ചെയ്യുമ്പോൾ ലോറൻസ് കേജ് അപ്ലൈ ചെയ്യുന്നത് ഡിഫിക്കൽട്ടാണ്. സോ ടു അവോയ്ഡ് ദീസ് ഡിഫിക്കൽട്ടീസ് വി യൂസ് ദ കൂളം ഗേജ് വിച്ച് ഈസ് ഡിഫൈൻഡ് ബൈ ഡെൽ ഡോട്ട് എ ഇസ് ഈക്വൽ ടു 0 ആൻഡ് എ ഫോർ ഇസ് ഈക്വൽ ടു 0 ഹാസ് ബീൻ യൂസ്ഡ്. സോ വി ഹാവ് സീൻ ദാറ്റ് ഇക്വേഷൻ വൺ ഈസ് എ ക്ലാസിക്കൽ ഫീൽഡ് ഇക്വേഷൻ. ഇക്വേഷൻ വൺ ക്ലാസിക്കൽ ഫീൽഡ് ഇക്വേഷൻ ആണെങ്കിലും കെ ജി ഇക്വേഷൻ എന്നുള്ള നമ്മുടെ ക്വാണ്ടം മെക്കാനിക്കൽ ഇക്വേഷനുമായിട്ടുള്ള അതിൻ്റെ സിമിലാരിറ്റി കാരണം കെ ജി ഇക്വേഷൻ ക്യാൻ ബി യൂസ്ഡ് ഫോർ യൂസ്ഡ് ആസ് ദ വേവ് ഇക്വേഷൻ ഓഫ് സർട്ടൺ സീറോ മാസ് പാർട്ടിക്കിൾസ്. ഓൾസോ കൺവേഴ്സ്ലി കെ ജി ഇക്വേഷൻ കുഡ് ഓൾസോ ബി റിഗാർഡ് ആസ് എ ക്ലാസിക്കൽ ഫീൽഡ് ഇക്വേഷൻ. രണ്ടും തമ്മിലുള്ള സിമിലാരിറ്റി കാരണം കെ ജി ഇക്വേഷനെ ക്ലാസിക്കൽ ഫീൽഡ് ഇക്വേഷൻ ആയിട്ടും ഇപ്പം നമ്മൾ കണ്ടുപിടിച്ച ഇക്വേഷൻ വൺ എന്നുള്ളത് ക്ലാസിക്കൽ ഫീൽഡ് ഇക്വേഷനെ ക്വാണ്ടം മെക്കാനിക്കൽ ഇക്വേഷനായിട്ടും യൂസ് ചെയ്യാൻ സാധിക്കും. ദാറ്റ്സ് ഓൾ. താങ്ക് യു.